ഹായ്, ട്രാവൽ ഫോട്ടോ ഡയറിയുടെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷം തരുന്ന ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. കാരണം നമ്മൾ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തിട്ട് നമ്മളത് വീഡിയോ എടുക്കാനൊക്കെ ഒരു മാസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്തു. അതിൻ്റെ കാരണം നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരു കിളി മുട്ടയിട്ട് അതിനെ വിരിയിക്കുന്നവരെ നമ്മൾ കാത്തിരുന്ന ഒരു വീഡിയോ ആണിത്. ഏകദേശം ഒരു മാസത്തോളം നമ്മളതിനെ കാത്തിരുന്നു. ഒരു മാസത്തിൽ കൂടുതൽ നമ്മൾ കാത്തിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാസവും ഒരു വീക്കും കൂടെ ആയി കാണും. നമ്മൾ പേടിച്ചിരുന്നത് എങ്ങനെ അത് വലുതാകുമോ, അതിൻ്റെ കൂടൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ പേടിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്കത് എന്തായാലും വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കാരണം അത് വിരിഞ്ഞ് അത് കുട്ടിയായി അടിപൊളിയായിട്ടത് നിൽക്കുന്നു. നമ്മളതിൻ്റെ പറ്റിയാലൊരു ഫോട്ടോയും കൂടെ നമ്മൾ എടുക്കുന്നു. അതിനെ ഡിസ്റ്റർബ് ചെയ്യാതെ അത് കാണാൻ വേണം. ചാഞ്ഞ് നിൽക്കുന്ന കമ്പാണ്, അവിടെയാണ് അത് കൂട് വച്ചിരിക്കുന്നത്. അതിൻ്റെ അമ്മക്കിളി ഉണ്ട് ഇപ്പോൾ. ഒരെണ്ണത്തിനെ കാണുന്നുള്ളൂ, രണ്ടെണ്ണം ഉണ്ട്. ചിലപ്പോൾ ഒന്ന് പറന്ന് പോയോന്നും അറിയത്തില്ല. താഴെ എങ്ങനെ ഉണ്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതായത് രണ്ടെണ്ണവും വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് നോക്കിയപ്പോൾ ഒരെണ്ണമേ ഉള്ളൂ അവിടെ. അത് മിക്കവാറും ഒരെണ്ണം പറന്നു പോയി കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ അമ്മയൊക്കെ അതിനെ കൂടെ പറക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അറിയില്ല പറന്നു പോയോ ഇല്ലയോ എന്ന്. പക്ഷേ ഒന്ന് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പറക്കാറായോ എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയത്തില്ല അതിൻ്റെ പ്രായം പറക്കാറായോ എന്ന്. പക്ഷേ അത് ഇപ്പോൾ അനങ്ങാതെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളതിനെ ഡിസ്റ്റർബ് ചെയ്തില്ല. ഇനി നമ്മൾ അടുത്തോട്ട് ചെന്ന് അത് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ചാടി താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അടുത്ത് പോയില്ല. നമ്മൾ അതിനെ അധികം നമ്മൾ ഡിസ്റ്റർബ് ചെയ്തില്ല. അപ്പോൾ അത് പറന്ന് പോട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു മനസ്സിന് നല്ലൊരു എന്താ പറയുക, ഒരു സന്തോഷം തരുന്നൊരു കാഴ്ചയാണ് ബേർഡിൻ്റെ കൂടും അതേപോലെ തന്നെ അത് മുട്ടയിട്ട് വിരിഞ്ഞ് പറന്നു പോകുന്നത് കാണാനായിട്ട്. അങ്ങനെ ഒരു അവസരം ഉണ്ടായി. ആ കൂട് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കൂടാണ്. 2 മുട്ട അതിനകത്ത് കറക്റ്റായിട്ട് കിടക്കുക. അങ്ങനെ ആ ഒരു സ്പേസേ ഉള്ളായിരുന്നു. വലിയ കാറ്റൊക്കെ വരുമ്പോഴും നമ്മൾ വിചാരിച്ചത് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് പോയില്ല. നല്ല കാറ്റടിക്കുന്ന സ്ഥലമാണ് അതൊക്കെ. അതൊരു ബ്രാഞ്ചിൻ്റെ അറ്റത്താണ്, ചില്ലയുടെ അറ്റത്താണത് കൊണ്ട് കൂട് വച്ചിരിക്കുന്നത്. അപ്പോൾ എന്നാലും അത് പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് അതുപോലെ അത് വളർന്ന് വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ 2 എണ്ണത്തിന് അക്കോമഡേറ്റ് ചെയ്യാൻ പെട്ടെന്ന് അത് ഞെരുങ്ങിയായിരുന്നു അതിനകത്ത് ഇരുന്നത്. അപ്പോൾ അങ്ങനെയായിരിക്കും അതിൻ്റെ കൂടിൻ്റെ കൺസ്ട്രക്ഷൻ. അത് അപ്പോൾ താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തായാലും അത് നല്ലൊരു രസമുള്ള കാഴ്ചയായിരുന്നു. അപ്പോൾ അതെന്തായാലും നല്ല രീതിയിൽ അത് വളർന്ന് മുട്ട വിരിഞ്ഞ് അത് പറന്നു പോയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ബേഡ് ഹമ്മിങ് ബേഡാണ്. ചെറിയ ബേഡാണ്. നമ്മുടെ കയ്യിൽ ഇത്രയൊക്കെ വലിപ്പമുള്ള ബേഡാണ്. നല്ല സ്പീഡിൽ അത് പറന്നു പോകുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ വിങ്സിൻ്റെ ഇതൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കുട്ടിയെ അടുത്ത് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഹമ്മിങ് ബേഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറിയ സാധനം ഇങ്ങനെ തേൻ കുടിക്കാനൊക്കെ വന്നിട്ട് ഇങ്ങനെ വളരെ സ്പീഡിലാണ് അത് വന്ന് തേൻ കുടിച്ചിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അതൊരു നല്ല രസമല്ലേ കാണാനായിട്ട്. അത് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പോൾ എൻജോയ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ.